സൗണ്ട് കുറയ്ക്കോ ഉറങ്ങണം ബ്രോ, സൗണ്ട് കുറയ്ക്കോ ഉറങ്ങണം. ഡാ നിന്റെ ഫോണിന്റെ ബട്ടൺ ആറാ നിന്റെ തന്തയുടെ കുണ്ണയ്ക്ക് വേണ്ടി വെച്ചേക്കണം നീ ഉണ്ടച്ചു അണ്ണാ പ്രൈസ് പാത്ത് എടുത്തോ? ഇല്ലടാ അണ്ണാ സൗണ്ട് കുറയ്ക്കണ്ണാണ്. എടാ മയിരേ നീ നിന്റെ വോളിയം ബട്ടണിൽ കുറയ്ക്കടാ കുണ്ണ, ഞാൻ എങ്ങനെ കുറയ്ക്കാനാണ്? നിന്നെ പോലൊക്കെ എല്ലാവർക്കും വോളിയം കുറച്ചൊക്കെ കേട്ടോണ്ടിരിക്കുന്നവന്മാരാണ്, എല്ലാവർക്കും വോളിയം കേൾക്കണം, മനസ്സിലായ? നീയൊക്കെ ഉറങ്ങാൻ കിടക്കുന്നുണ്ടെങ്കിൽ നീ വല്ല പാട്ടും വെച്ച് കിടന്ന് ഉറങ്ങും മയിരെ, ഇല്ല വല്ല കഥയും വെച്ച് ഉറങ്ങും. അണ്ണനൊക്കെ ഇടയ്ക്ക് ഒച്ചയൊക്കെ ഉണ്ടാക്കും, നീ ഞെട്ടി